ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹരിയാനയിലുള്ള കർണൽ എന്ന സ്ഥലത്തെ ഒരു പുതിയ ഡയറി ഫാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഈ ഡയറി ഫാമിൻ്റെ പേരാണ് ഭാരത് ഡയറി ഫാം. അതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉറപ്പായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ വിശേഷങ്ങളിൽ കടക്കാം. ഇത് പ്രധാനമായിട്ടും ഈ ഫാം അവർ ഉദ്ദേശിക്കുന്നത് HF ഇനത്തിൽപ്പെട്ട പശുക്കളെയും അതുപോലെ തന്നെ എരുമയും നല്ല രീതിയിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ സെയിൽ ചെയ്യാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഫുള്ളി ഇന്ത്യയിൽ മൊത്തത്തിൽ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ വാട്സപ്പ് വഴിയിട്ട് നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവരുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഡീറ്റെയിൽ ഞാൻ ഒരു ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ ലിങ്ക് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. ഫസ്റ്റ് കമൻറ്റിൽ ഇതിൻ്റെ ഫോൺ നമ്പർ ഡീറ്റെയിൽസ്. ഇത് ഹരിയാനയിലാണ് ഈ ഫാമിൻ്റെ പേരാണ് ഭാരത് ഡയറി ഫാം. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു HF ഇനത്തിൽപ്പെട്ട 1, 2, 3 പ്രസവം വരുന്ന പശുക്കളെയൊക്കെയാണ് ഇവർ പ്രധാനമായിട്ടും സെയിൽ ചെയ്യുന്നത്. കൂടുതലും ഇവർക്കുള്ളത് ഇവർക്ക് മെയിനായിട്ട് ഈ ഒരു ബിസിനസ്സാണ് എരുമയും HF ഇനത്തിൽപ്പെട്ട ഇതുപോലുള്ള പശുക്കൾ. ഇതിൻ്റെ ഒരു വിലയെന്ന് പറയുന്നത് അവിടുത്തെ ഏകദേശം ഒരു HF ഇനത്തിൽപ്പെട്ട പശുവിൻ്റെ വില 40,000 മുതൽ 80,000 രൂപയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ നല്ല ഇനത്തിൽപ്പെട്ട പ്യുവർ മൊറ എരുമയുടെ വില എന്ന് പറയുന്നത് 80,000 മുതൽ 1,10,000 വരെയാണ് ഇപ്പോൾ ഒരു റേഞ്ച് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പാലിൻ്റെ അളവ് കൂടുന്നതനുസരിച്ചിട്ട് വലിയ ചെറിയ വേരിയേഷൻ കാണാം, വ്യത്യാസം വരും. അതുപോലെ തന്നെ ഇവർ ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് വീട്ടിൽ വരെ കൊണ്ടുതരും. അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഫുൾ സർട്ടിഫിക്കറ്റും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും എല്ലാം രീതിയിലും അവർ പേപ്പർ വർക്ക് സഹിതമാണ് തരുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ തരുമ്പോൾ ഇവർ റിക്വയർമെൻറ്റ് പറയുന്നത് മിനിമം ഒരു 6 മണിക്ക് നമ്മൾ കന്നുകാലികൾ എടുക്കണം. മിനിമം ഒരു 1-2 അവർ സപ്ലൈ ചെയ്യത്തില്ല. മിനിമം ഒരു 7, 8, 9, 10 ആണെങ്കിൽ ഉറപ്പായിട്ടും അവർ കേരളത്തിൽ എവിടെ വേണമെങ്കിലും അവർ സപ്ലൈ ചെയ്യാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പ്യുവർ ഇനത്തിൽപ്പെട്ട എരുമയ്ക്ക് 20 ലിറ്റർ മുകളിലാണ് ഇവർ പാല് പറയുന്നത്. ഇവർ പാലിന് 100% ഗ്യാരണ്ടിയും എൻഷുർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് വഴി കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ ഫേസ്ബുക്കിൽ ഒരുപാട് ഡീറ്റെയിൽ അവർ കിടപ്പുണ്ട്. എനിക്ക് കുറേയൊക്കെ ഫോട്ടോസ് ഞാൻ കളക്ട് ചെയ്തിട്ട് ഇതിനകത്ത് കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ കൂടുതലും ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിലോട്ട് അവരുടെ ഡീറ്റെയിലോട്ട് കടന്നാൽ മതി. ഞാൻ കുറേ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മാക്സിമം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് വീഡിയോസും കുറച്ച് കുറേ ഇനത്തിൽപ്പെട്ട എരുമയുടെ വീഡിയോസും അതുപോലെ തന്നെ കുറച്ച് അവരുടെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പശുവിൻ്റെ ഫോട്ടോസൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ഫേസ്ബുക്ക് വഴി കോൺടാക്ട് ചെയ്യാം. അവർ വിളിച്ചാലും കിട്ടും, അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ റിക്വയർമെൻറ്റ് എത്ര പശുക്കളെ വേണം, അല്ലെങ്കിൽ ഏത് ഇനത്തിൽപ്പെട്ടതാണ്, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അഡ്രസ്സും എല്ലാം കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം കഴിയുമെങ്കിൽ ചെന്ന് കണ്ട് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ ചെയ്യുക. മാക്സിമം നമ്മൾ പശുവിനെ മേടിക്കാൻ പോകുമ്പോൾ മാക്സിമം അറിയാവുന്ന എത്ര നല്ല ആൾക്കാരെന്ന് പറഞ്ഞാലും നമ്മൾ മാക്സിമം അറിയാവുന്ന ഒരാൾക്കാരെ കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട് കണ്ട് പാല് കണ്ട് മേടിക്കുന്നതായിരിക്കും ബെറ്റർ. ഒന്നാമത് ഇത്രയും നല്ല ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ബാക്കി കാര്യങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ ബാക്കി സർട്ടിഫിക്കറ്റും എല്ലാം അവർ അറേഞ്ച് ചെയ്ത് തരും. ഇതിപ്പം വർഷങ്ങളായിട്ട് ഉള്ള ഒരു ഫാമാണ് ഹരിയാനയിൽ. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ അവർക്ക് ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇവരുടെ ലോഡിങ്ങിൻ്റെ കാര്യങ്ങളും പിന്നെ ഫാമിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഫേസ്ബുക്കിൽ നല്ല രീതിയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ ഫേസ്ബുക്ക് പേജിൽ പോയി ചെക്ക് ചെയ്യാം. പിന്നെ ഇവരുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ ഞാൻ ഇതിനകത്ത് ഒരു BGM ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ സോങ് ഒക്കെ പോലെ. അത് പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പം അത് ഞാൻ സോങ് ഒന്നും ഇടുന്നില്ല. അതിന് പകരം നമ്മുടെ ഒരു ചെറിയ എക്സ്പീരിയൻസ്, ഈ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും ഇപ്പോൾ ഫാമിംഗ് മേഖലയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിലുണ്ടായ ചെറിയൊരു അനുഭവമാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കുക, താല്പര്യമില്ലാത്തവർ ദയവായിട്ട് സൗണ്ട് മൊത്തത്തിൽ കുറച്ച് വെച്ചിട്ട് ബാക്കി വീഡിയോ കണ്ടിന്യൂസ് കേൾക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ 6-7 വർഷം മുന്നേ ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ആട് വളർത്തിയിരുന്ന ഒരു കുടുംബമാണ്. ആട് വളർത്തുന്നുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ പശുക്കളുണ്ട്. ആട് വളർത്തുന്ന വെച്ചാൽ വലിയ രീതിയിൽ തുടങ്ങിയതല്ല, ഒരു ആടിൽ തുടങ്ങിയിട്ട് പതുക്കെ ഒരു മാക്സിമം 10-15ഓളം ആടുകളായി വന്നതാണ്. ആ സമയത്താണ് നമ്മൾ ഒരു ചെറിയൊരു അനുഭവമാണ്. ആ സമയത്ത് നമ്മുടെ ഒരു ആടിന് പെട്ടെന്നൊരു അസുഖം ഉണ്ടായി. അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ടനാടാണ്. അതിപ്പം ഏകദേശം 1 വയസ്സിന് മുകളിലൊരു മുട്ടനാടിന് പെട്ടെന്ന് മൂത്രം പോകാത്തൊരവസ്ഥ.
അങ്ങനെ നമ്മൾ സാധാരണ നമ്മൾ മുട്ടനാടുകളെ 1-2 മാസം വരെ നിർത്തത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ ഈ ക്രോസ് ചെയ്ത സമയത്ത് നല്ല മലബാറി ആടുമായിട്ട് ക്രോസ് ചെയ്ത് നല്ല രീതിയിൽ ഒരു മുട്ടാനെ കിട്ടി. നല്ല മലബാറി ഇപ്പം പെട്ടെന്ന് കൊടുക്കാനുള്ളൊരു വിഷമം കൊണ്ട് നമ്മൾ കൊടുത്തില്ല, കുറച്ച് നാൾ വീട്ടിൽ നിർത്തി. ആ നിർത്തിയ സമയത്താണ് ഈ 1 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മൂത്രം പോകാത്ത പെട്ടെന്ന് അസുഖം. നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഇത് സാധാരണ മനുഷ്യർക്കൊക്കെ വരുന്നതിൻ്റെ കൂട്ട് മൂത്രത്തിൽ കല്ലാണെങ്കിൽ സ്റ്റോൺ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിച്ചു. അങ്ങനെ സാധാരണ മനുഷ്യർക്ക് എടുത്തൊരു മരുന്നുണ്ടല്ലോ, സിസ്റ്റോൺ എന്ന് പറഞ്ഞൊരു മരുന്നാണ് കൊടുത്തത്. രാവിലെ മറ്റോ കൊടുത്തു. അങ്ങനെ കുറച്ച് 1-2 മാസം വരെ നീങ്ങി. അപ്പം കുഴപ്പമില്ലാതെ പോയി. ആ സമയത്ത് തന്നെ പിന്നെ അടുത്തൊരു പ്രസവം വന്നു. അതിനൊരു 2-3 മാസം ആയപ്പോൾ ഇതേപോലെ ഒരു ആട്ടിൻകുട്ടി മൂത്രം പോകാത്തൊരവസ്ഥ വന്നു. ആ ആട്ടിൻകുട്ടി കുറച്ച് നമ്മൾ കൊടുത്തില്ല, കുഞ്ഞാടില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ തന്നെ കിടന്ന് മരിക്കുകയാണ് ഉണ്ടായത്. 2 മാസം കഴിഞ്ഞ് മൂത്രം ഒട്ടുമ്പോൾ നമ്മൾ ഈ മരുന്ന് കൊടുത്തിട്ട് പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഈ ഒരു വലിയ ആണാടും ഈ ചെറുതായിട്ട് രക്ഷപ്പെട്ടിട്ട് 2 മാസം കഴിഞ്ഞ് പിന്നെയും മൂത്രം പോകാത്തൊരവസ്ഥ വന്നു. നമുക്ക് പിന്നെ വിലയൊന്നും കിട്ടിയില്ല, നമ്മൾ വളരെ നഷ്ടത്തിൽ കൊടുക്കുകയാണ് ഉണ്ടായത്. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ വളരെ തകർന്നിരിക്കുന്ന സമയത്ത് വീണ്ടും നമ്മൾ ഇതുപോലെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പെണ്ണാടുകൾക്കും വരാൻ തുടങ്ങി. ഇതുവരെ നമുക്ക് പെണ്ണാടുകൾക്ക് വന്നിട്ടില്ല. അതിന് മുമ്പ് ആണാടിനെയൊക്കെ നമ്മൾ ഏകദേശം ഒരു 2-3 മാസം കഴിയുമ്പോൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. പിന്നെ അടുത്തൊരു പ്രസവത്തിൽ 2 പെണ്ണാട്ടും കൂടി ഇതേപോലെ 2-3 മാസം ആയപ്പോഴത്തേക്ക് മൂത്രം പോകാത്തൊരവസ്ഥ വന്നു. അപ്പോഴും നമ്മൾ ഇതെങ്ങനെ എന്താണ് സംഭവിക്കുന്നത് അറിയാതെ നമ്മൾ പല ആൾക്കാരോട്ട് സജസ്റ്റ് ചെയ്ത് ഡോക്ടർമാർക്ക് ചോദിച്ചു. അപ്പോൾ നമ്മൾ പല ആൾക്കാരിൽ നിന്നും എനിക്ക് അറിഞ്ഞ വിവരത്തിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന ഫുഡും അവർ കൊടുക്കുന്ന ഫുഡുമായിട്ട് വ്യത്യാസമുണ്ട്. നമ്മൾ കൊടുത്തിരുന്നത് KS എന്ന കാലത്തിൻ്റെ മാത്രമാണ് ആടിന് കൊടുത്തിരുന്നത്, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. ബാക്കി ആൾക്കാരോട് ചെക്ക് ചെയ്തപ്പോൾ അവർ പരുത്തിപ്പിണ്ണാക്ക് വേറെ പല ആഹാരം കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലായി നമ്മൾ ഈ കൊടുത്ത ആഹാരത്തിൽ നിന്നാണ് ഇവർക്കുണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകൾ. ഇപ്പം ഏതൊരു കന്നുകാലിയായാലും നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിൽ നിന്നാണ് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ആ കൊടുത്ത കേസ് കാലിത്തീറ്റയില്ല, കാൽസ്യം അധികമായി, അവർക്ക് വേണ്ടതിൽ കൂടുതൽ അധികമായപ്പോഴാണ് ഈ സ്റ്റോൺ എന്ന് പറയുന്ന രോഗമുണ്ടായത്. പക്ഷെ അതുവരെ നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയായി. ഇപ്പം നമ്മൾ ഏകദേശം ഒരു നമുക്ക് പകുതി മുക്കാൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഇത് അറിയുന്നത്. ഈ കേസ് കാലിത്തീറ്റ മൂലമാണ് ഈ സ്റ്റോൺ ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ അവസാനമാണ് അറിയുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്നെല്ലാം വിട്ടുപോയി. പിന്നെ നമ്മൾ മെന്റലി ഞങ്ങൾ ആ ആട് വളർത്തലിലോ ഇതിലോട്ട് തന്നെ നമ്മൾ വെറുത്തുപോയി. അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. പിന്നെ അതോടെ നമ്മൾ ആട് വളർത്തൽ നിർത്തിയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഉണ്ടായിരുന്ന ആടുകളൊക്കെ 1 ലിറ്ററും 1.5 ലിറ്ററിന് 2 ലിറ്റർ പാലൊക്കെ കിട്ടുന്ന ആടുകളൊക്കെ ആ സമയത്ത് നമ്മൾ മൊത്തത്തിൽ ഒന്നും നോക്കാതെ കൊടുത്ത്, കാരണം ഒരു മെന്റലി നമ്മൾ ഇതായിരുന്നു. കാരണം ഓരോ കുഞ്ഞാടുകളൊക്കെ ഫ്രണ്ടിൽ കിടന്ന് മരിക്കുക എന്ന് പറയുന്നത് ഈ കന്നുകാലികളൊക്കെ വളർത്തുന്നവർക്ക് അതിൻ്റെ രീതിയിൽ മനസ്സിലാവും. കാരണം നമുക്കുണ്ടാകുന്ന ഒരു മുറിവിനെക്കാട്ടി വേദനയാണ് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഏതെങ്കിലും കന്നുകാലികളായാലും അല്ലെങ്കിൽ ഒരു ആടൊക്കെ ആയാലും അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നതിൻ്റെ വേദനയാണ്. അന്നേരം ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കിടന്നിട്ട് ഒരു കുഞ്ഞാട് 2-3 മാസമുള്ള ആട് കരഞ്ഞിട്ടാണത് മൂത്രം പോകാതെ വയറ് വീർത്ത് നിന്ന് ലാസ്റ്റ് വയറ്റിനകത്ത് പഴുപ്പായിട്ടാണ് അത് മരിച്ചത്. കാരണം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മൾ മാക്സിമം ഗുളികളൊക്കെ കൊടുത്തു. പിന്നെ സർജറി എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണ ആൾക്കാർക്ക് തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ സർജറിയിലോട്ടാണ് പിന്നെ ഡോക്ടർ പറഞ്ഞത്. അന്നേരം ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ഞങ്ങൾ ആ ഒരു ആട് വളർത്തൽ ഫീൽഡ് എന്ന് പറയുന്നത് മൊത്തത്തിൽ ഉപേക്ഷിച്ചു. പിന്നെ ഇപ്പം പശു വളർത്തലുണ്ട്. ഏകദേശം ഒരു 10-15 വർഷത്തിന് മുകളിലായിട്ട് ഇപ്പം ഞങ്ങൾ വീട്ടിൽ പശു വളർത്തുന്നുണ്ട്. അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ പറയാൻ നിൽക്കുവാണെങ്കിൽ ഇതിനകത്ത് ഒരു എപ്പിസോഡൊന്നും മതിയാവത്തില്ല. അപ്പോൾ കഴിഞ്ഞ കുറേ വീഡിയോസിൽ നിങ്ങൾ പറഞ്ഞ ഒരു സജഷനാണ് ഈ ബാക്കിൽ സൗണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന്. ചിലർക്ക് ആർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റിൽ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്ക് പഴയ മ്യൂസിക് ആയിരുന്നു ഇഷ്ടം അല്ലെങ്കിൽ എൻ്റെ ചുമ്മാതുള്ള ഡയലോഗാണോ ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റിൽ പറയാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്നുമില്ലാതൊരു വീഡിയോ തന്നെ കാണിക്കാം, അത് ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഉറപ്പായും നിങ്ങളുടെ നിർദ്ദേശങ്ങളെ കൊണ്ടാണ് നമ്മുടെ ഈ ചാനൽ ഇത്രയും മുന്നോട്ട് പോകുന്നത്. നിങ്ങളെ ഓരോരുത്തരും സപ്പോർട്ട്, ഓരോ വ്യൂസിൻ്റെയും കുറച്ച് സമയം നമുക്ക് നമ്മുടെ ചാനലിന് വേണ്ടി മാറ്റി വയ്ക്കുന്നതിന് അതിയായ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതിന് മുമ്പ് നിങ്ങൾ അതിനുണ്ടായ കാരണങ്ങൾ എന്താണ്, എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിർദ്ദേശങ്ങൾ എനിക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ രീതിയിൽ നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ആൾക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഒരുപാട് ആൾക്കാർക്ക് ഇന്ത്യക്ക് പുറത്തിരുന്നിട്ട് ദുബായ്, സൗദി അങ്ങനെ ഒരുപാട് പ്രവാസികൾ കാണുന്നുണ്ടോയെന്നറിഞ്ഞ് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനൊരു പ്രവാസിയായിരുന്നു. കാരണം ഗൾഫിലൊക്കെ ഇരിക്കുന്ന നമ്മളെ കൊണ്ട് കഴിയുന്ന ആകെ തന്നെ ഇതുപോലെ വീഡിയോസൊക്കെ കണ്ട് കുറച്ച് സന്തോഷിക്കുക. പല ആഗ്രഹങ്ങളും ഒക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും പ്രവാസികൾ പല പല ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ നാട്ടിലെന്തെങ്കിലും ഇപ്പോൾ ചെറിയ ഫാം തുടങ്ങണം അല്ലെങ്കിൽ ചെറിയ ബിസിനസ് തുടങ്ങണം എന്നൊക്കെ രീതിയിലായിരിക്കും പല പ്രവാസികളും ഇരിക്കുന്നത്, അത്യാവശ്യം ജോലി ഭാരമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ആയിരിക്കും അവർക്കുള്ള പ്രചോദനം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരുന്നേക്കും. നിങ്ങൾ വീഡിയോ കുറച്ചും കൂടെ ഉണ്ട്, ബാക്കിയോടെ കാണുക. ബാക്കി കുറച്ച് ഫോട്ടോസിനുണ്ട്. അപ്പോൾ കണ്ടിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പം കുറച്ചുകൂടെ ഫോട്ടോസ് ഉണ്ട്, കാണുക.
അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട് സഹകരിച്ച എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ വ്യൂസും നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് എനിക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ശുഭദിനം. നന്ദി. താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു സോ മച്ച്.